ഹേ ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ റീസെൻ്റ്ലി MOH എക്സാം ആയിരുന്നു എഴുതിയത്. അൽഹംദുലില്ലാ പാസ്സായിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് പറയാനുള്ളത് ഹോൾ മെഡ്വെഞ്ച് ടീംസിനോടാണ്. എസ്പെഷ്യലി ആൻഡോസ്, ജാൻസി മാം, ആദിത്യ മാം, അനില മാം. ആൻഡോസറിൻ്റെ ക്ലാസ്സിനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സർ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോസും ഒരു തവണ കേട്ടിട്ടുള്ളൂ. പിന്നെ റീസെൻ്റ്ലി ജോയിൻ ചെയ്തിട്ടുള്ള അനില മാം, അനില മാം എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ടൈമിൽ. അതുകൊണ്ട് തന്നെ എക്സാമിന് 1 വീക്ക് ബിഫോർ കുറേ ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാം നമുക്ക് അറിയണ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ആൻസേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. അതുകൊണ്ട് അത് നല്ല ഹെൽപ്പായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനെങ്ങനെ പഠിച്ചതെന്ന് വെച്ചാൽ, ഓരോ ചാപ്റ്റേഴ്സും ഒരു തവണ ക്ലാസ് കേട്ടിട്ട് അത് പഠിച്ച് ആ ചാപ്റ്റർ പഠിച്ചതിന് ശേഷം പിന്നെ ആപ്പിൽ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കലുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ചാപ്റ്റേഴ്സും അങ്ങനെയാണ് പഠിച്ചത്. അതിനുശേഷം പിന്നെ ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്ത് അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക എന്നൊക്കെ ഒരു ഐഡിയ കിട്ടി. എന്നിട്ടാണ് നമ്മൾ ഫയൽസ് എടുത്തത്. അങ്ങനെ ഫയൽസ് ഓരോന്ന് നോക്കിയപ്പോൾ കുറച്ച് കറക്ഷൻസൊക്കെ ഉള്ളത് പോലെ തോന്നി. അങ്ങനെ ഇതിൽ തന്നെ പഠിക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ടല്ലോ, MOH മാത്രമല്ല DHA, ബാറൈൻ, അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുമായിട്ട് ക്വസ്റ്റ്യൻസൊക്കെ ഡിസ്കഷൻ നടത്തി ആൻസേഴ്സൊക്കെ കണ്ടെത്തിയതിന് ശേഷമാണ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു 4 to 5 times ഫയൽസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എൻ്റെ എക്സാം കുറച്ച് ടഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതുവരെ കേട്ടതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ പോലെ തോന്നി. എല്ലാ മോസ്റ്റ് ഓഫ് ദ ക്വസ്റ്റ്യൻസ് ഒരു 3 lines ഒതുങ്ങുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കേസ് ടൈപ്പ് ഒന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലാബ് വാല്യൂസ് തന്നിട്ട് ഒരു 3 to 4 questions ഉണ്ടായിരുന്നു. അത് കുറച്ച് ഈസി ആയിട്ട് തോന്നി. പിന്നെ കാൽക്കുലേഷൻ സ്ട്രക്ചേഴ്സ്, അത് ഒരു 3 calculations, ഫെൻറ്റോയിൻ കറക്ഷൻ ഡോസ്, ലോഡിങ് ഡോസ് കാണാനൊക്കെ ആയിരുന്നു. പിന്നെ നമ്പർ ഓഫ് ടാബ്ലറ്റ്സ് കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സ്ട്രക്ചേഴ്സും 3 questions റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കി 3 questions തീരെ കാണാത്ത ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെ ഓവറോൾ നോക്കുമ്പോൾ കുറച്ച് ടഫായിട്ട് തോന്നി. അൽഹംദില്ല പാസ്സായിട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് ടഫാന്ന് വിചാരിച്ചിട്ട് ഗിവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിട്ടാണ് വരുന്നത്. ചിലർക്ക് ഈസി ആയിരിക്കും, ചിലർക്ക് ടഫായിരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് ടൈം ഇതിന് ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും പാസ്സാവും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്.